ഹായ് ഫ്രണ്ട്സ്, കൊച്ചിയർക്ക റെസിപ്പീസിലേക്ക് അപ്പൊ വീണ്ടും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു റെസ്റ്റോറന്റ് സ്റ്റൈലിൽ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനുമാണ്. അപ്പൊ ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞാൽ എനിക്ക് അതിന്റെ കൂടെ ഏറ്റവും ഇഷ്ടം ചില്ലി ചിക്കൻ കഴിക്കാനാണ്. എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവമാണ്. അപ്പം ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഒറ്റ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും കാണുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതുപോലെ എന്ന് പറയുവാണെങ്കിൽ തിരുവനന്തപുരത്തുള്ള എന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞത് നീ എല്ലാ വീഡിയോ അകത്ത് വെച്ചെടുക്കാതെ പുറത്ത് വെച്ചെടുക്കാം. അങ്ങനെ ഞാൻ പുറത്ത് വെച്ച് എടുത്തപ്പോഴാണ് അതിന്റെ അബദ്ധങ്ങളൊക്കെ മനസ്സിലാകുന്നത്. നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ താർപ്പയൊക്കെ വലിച്ചു കെട്ടി ലൈറ്റൊക്കെ ഇട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് കുറവുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അടുത്ത വീഡിയോ ഞാൻ ഇതിലും മികച്ചതാക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇപ്പൊ ഞാൻ റൈസ് മാത്രം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ആദ്യം കാണിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്ന കാണിക്കാം. അപ്പം റൈസ് ഉണ്ടാക്കുന്നത് നോക്കിച്ചു തരാം. ഇത് ഞാനൊരു 3 കിലോ ബിരിയാണി അരി കഴുകി വെച്ചേക്കാണ്. നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്, അതിലേക്ക് ഇടാൻ പോവുകയാണ്. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നമുക്ക് അതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ 3 കിലോ അരി നന്നായിട്ട് കഴുകി എടുത്തതാണിത്. അതുപോലെ പെട്ടെന്ന് വേഗം അരി നമ്മൾ എടുക്കരുത്. ഫ്രൈഡ് റൈസിന് എപ്പോഴും ഒത്തിരി വെന്ത് പോകുന്ന അരി ഒട്ടും നല്ലതായിരിക്കത്തില്ല. അതേപോലെ തന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് പുറത്താണ് പറഞ്ഞായിരുന്നു, അപ്പോൾ അതിൻ്റെ ചെറിയ ഇഷ്യൂസൊക്കെ കാണും. എനിവേ ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയ ശേഷം നമുക്കിത് അടച്ചു വെച്ച് അരി വേവിക്കാം. അരി ഒന്ന് തിളച്ചിട്ടുണ്ട്, അതിലേക്ക് ഞാനൊരു 3 നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുകയാണ്. റൈസ് വേകുമ്പോൾ തമ്മി ഒട്ടിപ്പിടിക്കാതിരിക്കാനെ കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഒത്തിരി വേഗവും ചെയ്യരുത് അരി, എങ്കിലും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളിവിടെ ഇനി ഉപ്പ് ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു 3-4 സ്പൂൺ ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഉപ്പ് നോക്കി നമുക്ക് ആവശ്യത്തിന് ഇടാവുന്നതാണ്. അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഞാനത് കോരാൻ പോവുകയാണ്. ഏകദേശം ഒരു 3/4 മണിക്കൂർ എടുത്ത് അരി വേകാൻ. അതുപോലെ തന്നെ ബിരിയാണിയിൽ അത്രയും അരി വേകേണ്ട ആവശ്യമില്ല, കുറച്ച് വേവ് നിർത്തിയാണ് ഇവിടെ എടുത്തേക്കുന്നത്. അപ്പം അരി ഞാൻ ആവശ്യത്തിന് ഉപ്പും നോക്കിയാണ് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ അരി നമ്മൾ ഒരു കണ്ണാപ്പ പാത്രത്തിലേക്കാണ് ഇപ്പോൾ എടുത്ത് വെക്കുന്നത്. അത് നന്നായിട്ട് വെള്ളം ഊറി നമ്മുടെ അരി തണുത്തതിന് ശേഷം നമുക്കിനി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 2 മണിക്കൂറോളം ഇരുന്ന് അരി ഒന്ന് തണുക്കണം. ഇവിടെ ഒരു 1 കിലോ ബോൺലെസ് ചിക്കനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഫ്രൈഡ് റൈസിലേക്ക് വേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഒരു 3 സ്പൂൺ കോൺഫ്ലോർ പൗഡറാണ് ഞാൻ ഇപ്പോൾ ഇടുന്നത്. അതുപോലെ തന്നെ ഒരു 2 സ്പൂൺ മൈദ ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ നമുക്കിനി വേണ്ടത് ഒരു കുരുമുളക് പൊടിയാണ്. ഏകദേശം ഒരു ചെറിയ സ്പൂണാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു 3 സ്പൂൺ കുരുമുളക് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ സോയാ സോസ് ഒരു ഞാനിവിടെ ഒരു തവിയാണ് എടുത്തത്. അപ്പോൾ ഒരു തവി എന്ന് പറഞ്ഞാൽ 2 സ്പൂൺ ഉൾക്കൊള്ളുന്നതാണ്. അപ്പോൾ ഒരു 2 തവി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മൊത്തം 4 സ്പൂണ്. അതുപോലെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇങ്ങനെ ഇത് മിക്സ് ചെയ്ത ശേഷം നമ്മളൊരു അരമണിക്കൂർ ഇത് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലും നമ്മുടെ പൊടികളും സോയാ സോസും എല്ലാം അതിലൊന്ന് പിടിക്കത്തുള്ളൂ. ചിക്കൻ വറുത്തെടുക്കാൻ നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ വറക്കാൻ ആവശ്യമായ എണ്ണ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ന് പുറത്ത് കിച്ചൺ സെറ്റ് ചെയ്തുകൊണ്ട് മുകളിലത്തെ തെങ്ങൊക്കെ പാത്രത്തിൽ കാണുന്നുണ്ട് എണ്ണ ഒഴിച്ച്. അപ്പോൾ തെങ്ങ് ചതിക്കത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിങ്ങനെ ഓരോ പീസായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇല്ലെങ്കിൽ ഒന്നിച്ച് വാരി ഇടരുത്. കാരണം വെച്ചാൽ ഇത് തമ്മിൽ ഒട്ടിയേ കിടക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ആ കോൺഫ്ലോറും മൈദയൊക്കെ ഉള്ളതുകൊണ്ട് തമ്മിൽ ഒട്ടിപ്പിടിച്ച് വേകാനും കുറേ ടൈം എടുക്കും. അത് പിന്നെ നമ്മൾ ഇറുത്ത് മാറ്റാനും ഒക്കെ പോകേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെ ഓരോ പീസാക്കി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കുക്ക് ചെയ്തെടുക്കുക. ചിക്കൻ എല്ലാം നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഏതായാലും നമുക്കിത് പാകത്തിന് വെന്തുകൊണ്ട് കോരിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കോരി ഒരു ടിഷ്യൂ പേപ്പർ ഇട്ടൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് ഇത് ഇടുന്നത്. ഇപ്പോൾ ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ കണ്ണാപ്പയ്ക്കകത്തോട്ട് കോരി ഇട്ടാൽ മതി. അതിൻ്റെ എണ്ണയൊന്ന് വാർന്നു പോകാനാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. അത്രയേ ഉള്ളൂ. അപ്പം ഇത് നമ്മൾ കോരിയെടുക്കുകയാണ്. ഇങ്ങനെ നമുക്കിനി ബാക്കിയുള്ള ചിക്കൻ കൂടെ കുക്ക് ചെയ്തെടുക്കണം. അടുത്തായിട്ട് നമ്മൾ 5 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രൈഡ് റൈസിനകത്തേക്ക് ചേർക്കാനുള്ളതാണ്. സാധാരണ ഫ്രൈഡ് റൈസ് കഴിക്കുമ്പോൾ നമ്മൾ കാണുന്നതാണ്. ഇപ്പോൾ നമ്മളിത് പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ് ഈ 5 മുട്ട. നോർമലി നമ്മൾ ഫ്രൈഡ് റൈസ് കഴിക്കുമ്പോൾ അതിനകത്ത് മുട്ട തോരൻ പോലെ കിടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അത് ചെയ്യുന്നത് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ തന്നെ അതിനകത്ത് ഇട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാനിവിടെ കാണാൻ ഭംഗിക്കും എൻ്റെ ഒരു എളുപ്പത്തിന് വേണ്ടി അല്ലാതെ നോർമലി കുക്ക് ചെയ്ത് വെക്കാൻ പോകണം ആദ്യമേ, അതിന് ശേഷം ചേർക്കത്തേ ഉള്ളൂ.
നമ്മൾ ഈ പൊട്ടിച്ച് വെച്ചേക്കുന്ന മുട്ടയിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഈ കുരുമുളക് പൊടിയും ഉപ്പൂടെ മുട്ടയ്ക്കകത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കണം. ഒരു 2 മിനിറ്റ് ഇങ്ങനെ സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്താൽ മതി, അതങ്ങ് മിക്സ് ആയിക്കോളും. ഓക്കെ, നമ്മൾ മുട്ട തയ്യാറാക്കാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 സ്പൂൺ എണ്ണയാണ് ഇനിയിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത്. എണ്ണയൊന്ന് ചൂടാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒരിക്കലും നമ്മൾ ഈ ഫ്രൈഡ് റൈസിൻ്റെ ഒന്നിനകത്ത് യൂസ് ചെയ്ത് നമ്മളിവിടെ എല്ലാം ഓയിലാണ് യൂസ് ചെയ്യുന്നത്, വെളിച്ചെണ്ണ അല്ലാതെ എന്ത് ഓയിലും. അതേപോലെ തന്നെ ഇപ്പം എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന നമ്മുടെ മുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മളൊന്ന് അതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതേപോലെ അടി പിടിച്ച് കരിയാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. നമ്മുടെ തോരന് ഇളക്കി കൊടുക്കുന്ന പോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം നോർമലി അറിയാമല്ലോ, മുട്ട തോരനായി വരുന്ന പോലെ വന്നോളും. ഓക്കെ, ഒരുമാതിരി ഒന്ന് ആയി വരുന്നുണ്ട്. അപ്പം ഞാനിപ്പം ഇത് നമ്മൾ ഇച്ചിരി ഹൈ ഫ്ലെയിമിൽ വെച്ചാലും ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് അതിൻ്റെ അതൊന്ന് തോർന്ന് മുട്ട തോരനായി കിട്ടിയാൽ മതി. ഓക്കെ, ഇതിപ്പോൾ ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. നമുക്ക് ഏതായാലും ഇപ്പം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രധാന ഭാഗമായ ഫ്രൈഡ് റൈസ് തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ ഞാനിവിടെ പാത്രം ചൂടായി എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാനിവിടെ ഇപ്പോൾ പാത്രത്തിൽ എടുത്ത് വെച്ചാൽ ഒരു 10-12 സ്പൂൺ എണ്ണയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ആ എണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയല്ല, ഓയിലാണ്. പ്രത്യേകം ശ്രദ്ധിച്ചോണം, ഓയിലാണ് യൂസ് ചെയ്തേക്കുന്നത്. എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 കഷ്ണം ഇഞ്ചി ചെറുതാക്കി പൊടിച്ചരിഞ്ഞാണ് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി, അതായത് നമ്മുടെ ഓരോ അല്ലി വെച്ചുള്ള 10 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത്ര ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. അതേപോലെ തന്നെ നമ്മുടെ സ്പ്രിംഗ് ഒനിയനും മല്ലിയിലയും കൂടെ ചെറുതാക്കി അരിഞ്ഞാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു 3-4 സ്പൂൺ കണക്കാക്കി ഞാൻ ഇട്ടിട്ടുള്ളൂ. ഞാൻ ഓവറായിട്ട് ഇട്ടിട്ടില്ല. ഫ്ലേവർ വേണ്ടവർക്ക് ഓവറായിട്ട് ഇടാവുന്നതാണ്. അതേപോലെ ഒരു 5 ബീൻസ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിരുന്നതാണ്. അതേപോലെ തന്നെ നമ്മളൊരു മീഡിയം സൈസ് 2 ക്യാരറ്റ് ചെറിയ ക്യൂബ്സ് ആക്കി അരിഞ്ഞ് വെച്ചിരുന്നു. അതുകൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഇളക്കുക. ശേഷം നമ്മളൊരു മീഡിയം സൈസ് ഒരു 4 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ സവാള ആണെങ്കിൽ 5-6 യൂസ് ചെയ്യാം. അതുകൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. സവാള കൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതേപോലെ തന്നെ നമ്മളിത് ഒത്തിരി അങ്ങ് കുക്കായി പോകണ്ട. ഈ ഫ്രൈഡ് റൈസിനകത്ത് എപ്പോഴായാലും നമുക്കിതൊന്ന് നല്ലതായിട്ട് കടിക്കാൻ കിട്ടണം, എങ്കിൽ മാത്രമേ നമുക്കതുകൊണ്ട് പ്രയോജനമുള്ളൂ. അതുപോലെ തന്നെ ഒരു 10-12 അല്ലി ചുമന്നുള്ളി അരിഞ്ഞതാണ് ഇപ്പോൾ ഇടുന്നത്. അത് ഒരു 12 ചുമന്നുള്ളിയാണ് ഞാൻ ഇവിടെ എടുത്തിരുന്നത്. അത് ചെറുതാക്കി നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്നതാണ്. അതുകൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടിത് ഇളക്കി യോജിപ്പിക്കാം. അതേപോലെ നമുക്ക് ഇതിലേക്ക് ക്യാപ്സിക്കം, ഇവിടെ 2 മീഡിയം സൈസ് ക്യാപ്സിക്കം ഞാൻ ചെറിയ ക്യൂബ്സാക്കി അരിഞ്ഞ് വെച്ചാണ്. അതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ക്യാപ്സിക്കം അവസാനം ഇട്ടെന്ന് പറഞ്ഞാൽ ക്യാപ്സിക്കം പെട്ടെന്ന് അങ്ങ് കുക്കാകുന്ന സാധനം ആയതുകൊണ്ടാണ്. അപ്പം ക്യാപ്സിക്കം ഒന്ന് കടിക്കാൻ കിട്ടേണ്ടതുകൊണ്ടാണ് അവസാനം ഇട്ടത്. ഏതായാലും ഇതൊന്ന് ഹാഫ് കുക്കാകുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കേണ്ട സമയമായി വരുന്നുണ്ട്. ഏതായാലും നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ഇടാനുള്ളത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കനാണ്. ചിക്കൻ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചാണ്. അപ്പോൾ അതിട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഉള്ളിയും ക്യാപ്സിക്കും എല്ലാം കൂടെ ഒന്ന്, ചിക്കനൊക്കെ ഒന്ന് തണുത്തതാണ്. അപ്പോൾ അതൊന്ന് നല്ല ചൂടായി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതേപോലെ തന്നെ നമ്മളിനിയും ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്, നമ്മൾ നേരത്തെ കുരുമുളക് ഉപ്പും ഇട്ട് നമ്മുടെ മുട്ട നന്നായിട്ട് തോരനാക്കി വെച്ചിരുന്നു. അത് നമ്മളിനിയും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതും ഇട്ട് നന്നായിട്ടൊന്ന് ചൂടായി കുക്കാകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന സോയാ സോസാണ്. ഒരു 6 സ്പൂൺ സോയാ സോസ് കണക്കാക്കിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. അപ്പം 3 തവിയാണ് ഞാൻ ഇവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു തവി എന്ന് വെച്ചാൽ 2 സ്പൂണാണ്, അതുകൊണ്ടാണ് 6 സ്പൂണെന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ കുരുമുളക് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 2 സ്പൂൺ കുരുമുളക് പൗഡർ കണക്കാക്കിയാണ് ഞാൻ ഇവിടെ ഇടുന്നത്. അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. പിന്നെ സോസൊക്കെ കുറച്ചുകൂടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് വീണ്ടും ചേർക്കാം. ഞാനിപ്പം എനിക്ക് കുറച്ച് ഫ്ലേവർ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ അത്രേ ചേർക്കുന്നുള്ളൂ. ഇത്രയും കൂടി ഇട്ട് ഞാൻ നന്നായിട്ട് അതിൻ്റെ നിന്നും ഇളക്കി മിക്സ് ചെയ്യുകയാണ്. ഓക്കെ, എല്ലാം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിനി വേവിച്ച് വെച്ച റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം 2 മണിക്കൂറോളം ഇരുന്ന് റൈസ് ഒന്ന് തണുത്തു, എങ്കിലും മൊത്തമായിട്ട് തണുത്തെന്ന് പറയാറായില്ല, എങ്കിലും
തണുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയും തണുപ്പിക്കാൻ പറ്റുമോ അത്രയും നേരം വെച്ച് തണുപ്പിക്കുക. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഇടുന്ന കൂട്ടി 2 മണിക്കൂറെങ്കിലും മാക്സിമം വെച്ച് തണുപ്പിച്ച ശേഷം ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. റൈസും നമ്മുടെ ഉണ്ടാക്കിയ ഗ്രേവി എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഫ്രൈഡ് റൈസ് പാകത്തിന് മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്കൊരു 2 നാരങ്ങയുടെ നീര് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ നാരങ്ങ നീരോട് ഒഴിച്ച ശേഷം ഒരു 2 തൊട്ട് 3 മിനിറ്റ് വരെ ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്താൽ നമ്മുടെ ഫ്രൈഡ് റൈസ് സെർവ് ചെയ്യാൻ റെഡിയാകും. അപ്പം ഞാനിവിടെ കളറും അധികം സോസും ഒന്നും ചേർത്തിട്ടില്ല. വേണ്ടവർക്ക് അത് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ നോർമലി അതിനുള്ള കളർ തന്നെയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഒത്തിരി നടക്കുന്ന മുമ്പ് ചില്ലി ചിക്കൻ കൂടെ അങ്ങ് ഉണ്ടാക്കിക്കാം. ഞാനൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വന്നിരുന്നതാണ്. എന്നിട്ട് ബാക്കി നമുക്ക് പോയി നോക്കാം. ഏതായാലും ചില്ലി ചിക്കൻ നോക്കിയിട്ട് നമുക്ക് ഒന്നിച്ചത് കഴിക്കാം. ഞാനിവിടെ ഒരു 4 കിലോ ചിക്കൻ ക്ലീൻ ചെയ്തെടുത്തേക്കാണ്. അതിലേക്ക് ഒരു 8 സ്പൂൺ കോൺഫ്ലവർ പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ നമ്മൾ ചെറിയ പീസാക്കിയാണ് വെച്ചേക്കുന്നത്. അറിയാമല്ലോ ചില്ലി ചിക്കനകത്തുള്ള പീസ് അതുപോലെ ആക്കിയാണ് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്കൊരു 5 സ്പൂൺ മൈദ പൗഡർ ചേർക്കുകയാണ്. 4 തൊട്ട് 5 സ്പൂൺ വരെ നമുക്ക് ഒരു 4 കിലോ ചിക്കനകത്ത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു 4 മുട്ടയാണ്. 1 കിലോ ചിക്കൻ 1 മുട്ട എന്ന കണക്കിലാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. 4 കിലോ ചിക്കന് 4 മുട്ടയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത ശേഷം ചേർക്കാനുള്ളത് ഇവിടെ നമ്മൾ ഒരു 5 സ്പൂൺ എണ്ണയാണ്. എണ്ണയെന്ന് പറയുമ്പോൾ വെളിച്ചെണ്ണയല്ല, ഓയിലാണ് എടുത്തേക്കുന്നത്. എപ്പോഴും എണ്ണയെന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഓയിലാണ് ചേർക്കേണ്ടത്, ഒരിക്കലും വെളിച്ചെണ്ണ ചേർക്കരുത്. അതേപോലെ തന്നെ സോയാ സോസ് ഒരു 6 സ്പൂൺ കണക്കാക്കിയാണ് ഞാനിപ്പം ഇവിടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് ഒരു നാരങ്ങയുടെ നീര്, അതായത് ഒരു 2 സ്പൂൺ അടുത്ത് വരും, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഞാനൊരു അളവ് പറയുന്നില്ല, അതിൻ്റെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നുള്ളത് കുരുമുളക് പൊടി ഒരു 2 സ്പൂൺ കണക്കാക്കി ഇട്ടാൽ മതി. ഇത്രയും ചേർത്ത് നന്നായിട്ടിത് മിക്സ് ചെയ്യുക. ഇതെല്ലാ ഭാഗത്തും ഇതെല്ലാം പിടിക്കുന്ന തരത്തിലായിരിക്കണം നമ്മൾ മിക്സ് ചെയ്യുന്നത്. അതായത് നമ്മൾ മിക്സിങ് പോലെയും അതിൻ്റെ ആ ചിക്കൻ പീസ് വരുന്ന ടേസ്റ്റ്. അതുകൊണ്ട് എന്തായാലും നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പം ഞാനിവിടെ കൈവച്ച് തന്നെ മിക്സ് ചെയ്യുന്ന ഏറ്റവും ബെറ്റർ, സ്പൂണൊന്നും ഉപയോഗിക്കാതിരിക്കുക. അപ്പം ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. അപ്പം വേണ്ടത് ഈ പരുവത്തി ആയിട്ടുണ്ട്. ഇത് ഇനി നമ്മളൊരു 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അതൊന്ന് പിടിക്കാനൊക്കെ ഉണ്ട്. ചിക്കൻ വറക്കാൻ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം എണ്ണ തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എണ്ണ ആവശ്യത്തിന് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. അപ്പം മുമ്പേ പറഞ്ഞ പോലെ തന്നെ ചിക്കൻ ഇടുമ്പോൾ നമ്മളിങ്ങനെ പെരക്കി ഓരോ പീസായിട്ട് ഇടണം. ഒന്നിച്ച് വാരി ഇടല് തമ്മി ഒട്ടിയിരിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളത് ഇറുത്ത് മാറ്റാനൊക്കെ പോയാൽ അപ്പം ഇതിലെല്ലായിടത്തും മാവ് പിടിച്ചേക്കുന്നതും ഒക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോ പീസായിട്ട് തന്നെ ചിക്കൻ പെരക്കി ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് അത് ഇളക്കാനും ഒക്കെ വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പം മാക്സിമം അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ചിക്കൻ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ചിക്കൻ്റെ ഒരു സൈഡ് എന്തായാലും ഒന്ന് കുക്കായി വരുന്നുണ്ട്. നമുക്ക് നോക്കാം. ഏതായാലും ചിക്കൻ്റെ ഒരു സൈഡ് ഒന്ന് കുക്കായതുകൊണ്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇളക്കി ഒന്ന് മറ്റേ സൈഡിലൂടെ ഒന്ന് കുക്കാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള ചിക്കനും ഇട്ട്, ഇതിപ്പോൾ ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ മൊത്തം 4 കിലോ ചിക്കനുണ്ട്. അപ്പോൾ ബാക്കി ഞാൻ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഒന്ന് കുക്കാകുന്നവരെ വെയിറ്റ് ചെയ്യാം. ചിക്കൻ ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. ഞാനിത് കോരി ഒരു കണ്ണാപ്പ പാത്രത്തിലൊക്കെ മാറ്റി വെക്കുകയാണ്. അപ്പം ഇതുപോലെ ബാക്കി ചിക്കൻ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കയ്യിലോട്ട് തിളച്ചെണ്ണ ഒന്ന് തെറിച്ച് വീണിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ല, എല്ലാ റിസ്ക്കും ചെയ്യാൻ തയ്യാറായാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇടയ്ക്ക് കൈ ഒന്ന് വലിക്കേണ്ടി വന്നത്. എങ്കിലും കുഴപ്പമില്ല, നമ്മൾ ബാക്കി ചിക്കനോട് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കാം. ചില്ലി ചിക്കൻ്റെ സവാള എങ്ങനെയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ, സവാള നെടുകെ പൊളക്കുക, എന്നിട്ട് അതിൻ്റെ മണ്ട ഇതുപോലെ കട്ട് ചെയ്ത് കളയുക, എന്നിട്ട് ഒന്ന് കഷ്ണിക്കുക. അതിനുശേഷം ഒന്ന് നടുവേ മുറിച്ചിട്ട് അതിങ്ങനെ ഓരോ പീസാക്കി ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ചില്ലി ചിക്കൻ ഉള്ളിലെ പോലെ തന്നെ നമുക്ക് ഉള്ളി കിടക്കുന്നതായിരിക്കും. ഇങ്ങനെയാണിത് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇനി ബാക്കിയും ചെയ്യുകയാണ്. അതുപോലെ ക്യാപ്സിക്കം എങ്ങനെയാണ് അരിയുന്നത് വെച്ചാൽ, ഇങ്ങനെ നമ്മൾ എടുത്ത് വെച്ച് ഒന്ന് നടുവേ കീറിയിട്ട് ഇതുപോലെ ക്യാപ്സിക്കം ചെറിയ ക്യൂബ്സ് പോലെ ആക്കി അരിഞ്ഞെടുത്താൽ മതി.
ചില്ലി ചിക്കൻ തയ്യാറാക്കാൻ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 6-7 സ്പൂൺ എണ്ണ കണക്കാക്കിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം എണ്ണയെന്ന് ഞാൻ പറയുന്നെങ്കിലും ഒന്നുകൂടെ റിപ്പീറ്റ് പറയാണ്, വെളിച്ചെണ്ണയല്ല ഓയിലാണ് യൂസ് ചെയ്യുന്നത്, വെളിച്ചെണ്ണ യൂസ് ചെയ്യത്തില്ല. അപ്പം ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 7-8 അല്ലി വെളുത്തുള്ളി അരിഞ്ഞാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം വെളുത്തുള്ളി അരിഞ്ഞ് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചി 2 കഷ്ണം അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ ഇനിയും സ്പ്രിംഗ് ഓനിയനും മല്ലിയിലും കൂടെ ചെറിയതാക്കി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു 2-3 സ്പൂൺ കണക്കാക്കിയാണ് ഞാനിപ്പം ഇട്ട് കൊടുത്തേക്കുന്നത്. ഓവറായിട്ട് ഞാൻ ഇട്ടിട്ടില്ല, ഫ്ലേവർ ഓവറായിട്ട് വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ മുമ്പേ കാണിച്ച സവാള അരിഞ്ഞതൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു 5-6 സവാള നമ്മൾ മുമ്പേ കാണിച്ച പോലെ അരിഞ്ഞെടുത്താണ്, അതുകൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇതൊന്നും ഓവർ കുക്കാവേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ക്യാപ്സിക്കം ഒരു 4 ക്യാപ്സിക്കം മീഡിയം സൈസിൽ അരിഞ്ഞു വെച്ചതാണ്, അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ചില്ലി ചിക്കനകത്ത് ഓവർ കുക്കാവേണ്ട ആവശ്യമില്ല. നമ്മൾ കഴിക്കുമ്പോൾ കാണാവുന്ന ക്യാപ്സിക്കോ ഉള്ളിയൊക്കെ ഒന്ന് കുക്കായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇനി ചേർക്കുന്നത് മുളക് പൊടിയാണ്. 1.5 സ്പൂൺ മുളക് പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ കോൺഫ്ലോർ പൗഡറാണ് ഇനി ഇടുന്നത്. ഏകദേശം ഒരു 2 തൊട്ട് 2.5 സ്പൂൺ കോൺഫ്ലോർ പൗഡറാണ് ഞാനിപ്പോൾ അതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഇത്രയും ആഡ് ചെയ്ത ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് 1 കപ്പ് വെള്ളമാണ്. 1 കപ്പ് വെള്ളം ഒഴിച്ച് ഞാനങ്ങോട്ട് കുക്ക് ചെയ്യാൻ വെക്കാനാണ് പോകുന്നത്. വെള്ളം അങ്ങോട്ട് വെച്ചപ്പോൾ നല്ല പുകയൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മൾ പുറത്ത് അടുപ്പിലാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു, അപ്പോൾ അതിൻ്റെയാണ്, നല്ല തീയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. ഞാനിവിടെ ഏകദേശം ഒരു 4 സ്പൂൺ ചെറിയ സ്പൂണാണ് ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ഇനി ചേർക്കാനുള്ളത് ഉപ്പ് പൊടിയാണ്. ഉപ്പ് പൊടി ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ സ്പൂണാണ് ചേർക്കുന്നത്. പിന്നെ ഉപ്പ് നമുക്ക് നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്കിനി ഒഴിക്കാനുള്ളത് നമ്മുടെ സോയാ സോസാണ്. സോയാ സോസ് ഒരു 2 സ്പൂൺ കണക്കാക്കിയാണ് ഞാനിപ്പം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി നമുക്ക് ടൊമാറ്റോ സോസ് ഒരു 6 സ്പൂൺ കണക്കാക്കിയാണ് ഞാനിപ്പം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത്രയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഗ്രേവിയിലേക്ക് ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് തിളച്ച ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. 4 കിലോ ചിക്കൻ നമ്മൾ മുമ്പേ തയ്യാറാക്കി വെച്ചതാണ്, അതാണ് ഈ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതുപോലെ തന്നെ ഞാൻ ശകലം വെള്ളം കൂടി ആഡ് ചെയ്തിരുന്നു, അതൊന്ന് പറയാൻ വിട്ടുപോയതാണ്. അതേപോലെ തന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചോണം, ഞാനിപ്പോൾ ഇവിടെ ഇത് ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. ഗ്രേവി വേണ്ടവർക്ക് വെള്ളവും സോസും ഇനി ആഡ് ചെയ്യാവുന്നതായിരുന്നു തിളയ്ക്കുന്നതിന് മുമ്പായിട്ട്. എല്ലാം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു 2 നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ 2 നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് വെച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൂടെ ഒഴിച്ചു കൊടുത്ത് ഇതൊരു 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇതൊന്ന് കുക്കായി കഴിഞ്ഞാൽ നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിരിക്കും. അതേപോലെ ഞാൻ ഇതിൻ്റെ റെസിപ്പി ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവർക്കും നോക്കാവുന്നതാണ്. ചില്ലി ചിക്കൻ കുക്കായിട്ടുണ്ട്. ഞാനിപ്പോൾ ഡ്രൈ ആയിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ പോലെ ഗ്രേവി വേണ്ടവർക്ക് അങ്ങനെ ആക്കാം. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്യുക, വളരെ ടേസ്റ്റി ആയിരിക്കും. അപ്പം സ്വാദിഷ്ടമായ റെസ്റ്റോറന്റ് സ്റ്റൈൽ ഫ്രൈഡ് റൈസിന് ചില്ലി ചിക്കനും എല്ലാവരും കാണല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. എനിക്കേതായാലും ആ സാധനം എന്ത് കഴിഞ്ഞാൽ കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ പോയി കഴിക്കാൻ പോവാ. കഴിക്കുന്ന വീഡിയോ ഞാൻ ഇപ്പൊ ഇടുന്നില്ല, ഏതായാലും ഞാൻ പോയി കഴിക്കട്ടെ. പിന്നെ ഇവിടെ മഴയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ലൈറ്റിംഗ് ഇഷ്യൂ ഉണ്ടായിരുന്നു. എനിവേ വീഡിയോ എടുത്ത എന്റെ വീഡിയോഗ്രാഫറും അതുപോലെ തന്നെ ബൾബ് ഇട്ടത് കൊണ്ടൊക്കെ കുറച്ച് നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി കുറവുകളൊക്കെ ഉണ്ട്, നിങ്ങൾ ക്ഷമിക്കുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ടാറ്റാ.